നമസ്കാരം. കേരളത്തിലെ ചാരിറ്റി വ്യവസായം സംബന്ധിച്ച് വലിയൊരു അഭിപ്രായ ഭിന്നത ഉടലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ആഷിക് തോന്നക്കൽ എന്ന് പറയുന്ന ചാരിറ്റി പ്രവർത്തകൻ കള്ളനോട്ടടി കേസിൽ പോലീസ് പിടിയിലായതിനു പിന്നാലെയാണ് ഈ മേഖലയെ സംബന്ധിച്ച് ഒരുപാട് കാലമായി നിലനിൽക്കുന്ന പല തരത്തിലുള്ള സംശയങ്ങളും ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന രീതിയിൽ പല ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ആഷിക് തോന്നക്കൽ എന്ന് പറയുന്ന വ്യക്തിയെ അറിയാം, ഒരു ചാരിറ്റി പ്രവർത്തകനാണ്. ഫിറോസ് കുന്നുംപറമ്പിലിനോളം വരില്ലെങ്കിലും ഒരു കുരുന്നോളമെങ്കിലും കുറെ കൂടെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരാളാണ്. തിരുവനന്തപുരം മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ഒരുപാട് ആൾക്കാരെ സഹായിച്ചു എന്ന രീതിയിൽ പേരെടുത്ത വ്യക്തിയാണ് ഈ ആഷിക് തോന്നക്കൽ. ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം തോന്നക്കലിന് സമീപമുള്ള പോത്തങ്കോടിന് വാടക വീട് കേന്ദ്രീകരിച്ച് കള്ളനോട്ടടിയിൽ അറസ്റ്റിലായത്. ഇത് ഒരു വിവാദങ്ങൾക്ക് ചെറിയ തോതിൽ തിരികൊളുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ഇത് ഈ മേഖലയിലെ അപ്പോസ്തലനായ ചാരിറ്റി മേഖലയുടെ അവസാന വാക്കായ ഫിറോസ് കുന്നുംപറമ്പിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഈ മേഖലയിൽ ഒരുപാട് കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്, കമ്മീഷൻ പറ്റുന്നുണ്ട്, സാമ്പത്തികമായ ക്രമക്കേടുകൾ ഗുരുതരമായ രീതിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ അദ്ദേഹം നടത്തുമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കാലാകാലങ്ങളായി ഇവിടുത്തെ സമൂഹത്തിലെ ഒരുപാട് പേർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഫിറോസ് കുന്നുംപറമ്പിലിന്റെ വായിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഈ ചാരിറ്റി മേഖലയിൽ എത്തിപ്പെടുന്നവരുടെ വളർച്ച കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ്. അത് ഫിറോസ് കുന്നുംപറമ്പിലായിക്കോട്ടെ, അത് സുശാന്ത് നിലമ്പൂർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റിലായ ആഷിക് തോന്നക്കലായിക്കോട്ടെ, ഇവരുടെ എല്ലാവരുടെയും വളർച്ച ഒന്ന് പരിശോധിച്ചാൽ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിലാണ് ഇവരുടെ സംവിധാനങ്ങളെല്ലാം മാറുന്നത്. ഒരു സാധാരണക്കാരായി വരുന്നു, ഇവർ ഈ മേഖലയിലേക്ക് കടക്കുന്നു, പിന്നീട് ഇവരുടെ പോക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ ഒരു അധ്വാനിച്ച് ജീവിക്കുന്നവൻ എത്ര തലകുത്തി ശ്രമിച്ചാലും ഇവർക്കുണ്ടാവുന്ന സംവിധാനങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. എന്താണ് ഇവരുടെ കൈവശമുള്ള ആ ഇന്ദ്രജാലം? അത് ഈ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് അവന്മാരെ കട്ടുകൊണ്ട് പോയതിന്റെ തെളിവ് എന്റെയിലുണ്ട്, ഞാനത് വെളിപ്പെടുത്താൻ പോകുന്നു എന്നാണ് ഫിറോസ് കുന്നുംപറമ്പിൽ പറയുന്നത്. അവരോട് ചെവിയിൽ നുള്ളിക്കോളാനാണ് ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. അപ്പോ ചെറിയ കാര്യമല്ല വെളിപ്പെടുത്താൻ പോകുന്നു എന്നുള്ള കാര്യം ഫിറോസ് കുന്നുംപറമ്പിൽ പറയുന്നുണ്ട്. ഈ മേഖലയിൽ തന്നെ ചാരിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഒരു സമാശ്വാസമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ വിലയിരുത്തുന്നത്. അതായത് ഏതെങ്കിലും അധസ്ഥിതരായിട്ടുള്ളവർക്ക് എന്തെങ്കിലും സഹായം നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്നെങ്കിൽ ലഭ്യമാകട്ടെ എന്ന തുറന്ന മനസ്സുള്ളവരാണ് നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും. ആ നിലയ്ക്ക് നിൽക്കുന്ന ഒരു മഹാമനസ്കതയാണ് ചിലർ സംഘം ചേർന്ന് ചൂഷണം ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ ഈ സന്ദർഭങ്ങളിൽ കൂടുതൽ വെളിവാകുന്നത്, കൂടുതൽ വ്യക്തമാകുന്നത്. ഈ സന്ദർഭങ്ങളിൽ കൃത്യമായിട്ട് ചില ഇടപെടലുകളുടെ സാഹചര്യം ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും ആ മേഖലയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫിറോസ് കുന്നുംപറമ്പിൽ നടത്തിയിട്ടുള്ള ആ വെല്ലുവിളിയും ഒപ്പം ആരോഗ്യയെ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നു എന്നുള്ള ആ ഏറ്റുപറച്ചിൽ ഒന്ന് കേട്ടുനോക്കും. ഒരു കള്ളനോട്ടടിച്ച നമ്മുടെ എന്താ പറയുക, ആഷിക് തോന്നക്കലുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ കൂടെ ആഷിക്ക് നിന്നെടുത്ത ഒരു ഫോട്ടോസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 വർഷം മുൻപ് തിരുവനന്തപുരത്ത് എനിക്കൊരു സ്വീകരണം തരാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുകൾ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയിൽ ഈ ചെങ്ങാതിനെ അതിൻ്റെ ജോയിന്റ് സെക്രട്ടറി വൈസ് പ്രസിഡന്റ് എന്തോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഫിറോസ് കുന്നംപറമ്പിൽ ഫൗണ്ടേഷൻ്റെ ജോയിന്റ് സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആണ് എന്ന രീതിക്ക് ഒരു കള്ളപ്രചരണവും നടക്കുന്നുണ്ട്. എന്താണെങ്കിലും അതൊക്കെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളാണ്. ഞാൻ എത്രയോ നാടുകളിൽ പരിപാടികൾക്ക് പോകുന്ന ഒരാളാണ്. ആ നാട്ടിൽ എത്രയോ ആളുകൾ സ്നേഹിക്കുന്നവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, ഇവരുടെ പ്രവർത്തനങ്ങൾ എന്താണ്, ഇവരുടെ ചരിത്രം എന്താണ്, ഇതൊന്നും എന്നെ കൊണ്ട് നോക്കാൻ സാധിക്കില്ല. നമ്മളെ സ്വീകരണത്തിന് വിളിക്കുന്നു, നമ്മൾ പോകുന്നു, ഒരുപാട് ആളുകൾ അടുത്ത് വന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുക്കും, അവർ പോകും. ഈ ഫോട്ടോ എടുത്ത ആളുകൾ ഏതൊക്കെ രീതിയിലുള്ള ആളുകളാണെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഏതൊരു സ്വർണ്ണക്കടത്തുകാരൻ്റെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ആരൊക്കെയോ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പല ആളുകളും പറഞ്ഞു ഫിറോസ് കുന്നംപറമ്പിൽ സ്വർണ്ണക്കടത്തുകാരൻ്റെ തോളിൽ കയറ്റി നിൽക്കുന്നു. സത്യത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ ചോദിക്കുമ്പോൾ ഞാൻ എടുത്തോളാൻ പറയും. അവർ സ്വർണം കടത്തുന്നുണ്ടോ അതോ ഇനി വേറെന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതൊന്നും ശരിയല്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, 1-2 ദിവസങ്ങളിലായിട്ട് ചാരിറ്റി മേഖലയിലെ കൊടും തട്ടിപ്പുകാരെ കുറിച്ച് ഞാൻ കേൾക്കാനിടയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു അന്വേഷണം നടത്തി.
അതിന്റെ നിജസ്ഥിതി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന്റെ പുറകെയാണ്. ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാരണം, ഞാൻ എന്നും പറയാറുണ്ട് സോഷ്യൽ മീഡിയ ചാരിറ്റിയിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കാറുണ്ട് എന്ന് ഞാൻ എന്നും പറയാറുണ്ട്. അതായത് ഒരു രോഗിക്ക് ബാലൻസ് പൈസ വരുമ്പോൾ ആ ബാലൻസ് പൈസ മറ്റു രോഗികൾക്കാണ് എന്ന് പറഞ്ഞ് വാങ്ങുകയും ആ രോഗിയുടെ അക്കൗണ്ടുകളിലേക്ക് കൊടുത്ത് ബാലൻസ് പൈസനെ മറ്റൊരു ഭാഗത്തൂടെ പോയിട്ട് അതിൻ്റെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു പരിപാടി. ആ പരിപാടി പല ആളുകൾ, എനിക്ക് അറിയാവുന്ന രണ്ട് മൂന്ന് ആളുകൾ അത് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കള്ളന്മാരെ വരും ദിവസങ്ങളിൽ ഞാൻ തന്നെ പുറത്തു കൊണ്ടുവരും. സത്യത്തിൽ ചാരിറ്റി ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പ് എന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എൻ്റെ രാഷ്ട്രീയവും എൻ്റെ മതവും നോക്കി ആക്രമിക്കാൻ നടക്കുന്ന കുറേ ഒന്നിനും കൊള്ളാത്ത പാഴ് ജന്മങ്ങളുണ്ട്. സത്യത്തിൽ ഓരെൻ്റെ കൂടെ കൂടിയിട്ട് ഇത്രയും കാലം എൻ്റെ പുറകെ നടന്നിട്ട് ഒരു ചുക്കും അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സി ഐ ജി എന്ന് പറയുന്ന ചാരിറ്റി ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആളുകളുടെ കൂടെ, അതായത് എന്താ പറയുക, അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഇത്തരത്തിൽ എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചാരിറ്റിക്കാർ തന്നെയാണ് യഥാർത്ഥ കള്ളന്മാർ എന്ന് കാണിക്കാനുള്ള ഒരവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ, ഓരോരുത്തരെയും ഞാൻ പൊക്കി പുറത്തേക്കിടും. കാരണം അവരുടെ ആളുകളായിട്ട് ഈ ചാറ്റ് ചെയ്യുന്ന ആളുകൾ അവരുടെ ആളുകളായി അവരുടെ തോളിൽ കൈയിട്ടിട്ട് എനിക്കെതിരെ ഇന്ന് വരെ നടത്തിയ നിങ്ങൾ ഈ കള്ളപ്രചരണങ്ങൾക്കും ഇത്തരത്തിലുള്ള അപവാദങ്ങൾക്കൊക്കെ എനിക്ക് മറുപടി തരാൻ കിട്ടിയ ഒരവസരം, അത് ഞാൻ പാഴാക്കില്ല. ഞാൻ അതിൻ്റെ പുറകെ തന്നെയാണ്. നിങ്ങൾ ചെയ്ത, നിങ്ങൾ കമ്മീഷൻ വാങ്ങിച്ച, നിങ്ങൾ ഈ പാവങ്ങളെ വിറ്റ് പൈസ ഉണ്ടാക്കിയതിൻ്റെ മുഴുവൻ കണക്ക് ഞാൻ പുറത്തു കൊണ്ടുവരേക്കും. ഞാൻ അതിൻ്റെ പുറകെ തന്നെയാണ്. അതായത് ഓരോ ഭാഗത്തും നിങ്ങൾ കൊണ്ട് പൈസ കൊടുക്കുക, ഒരു രോഗിക്ക് 100,000 വേണമെന്നും പറഞ്ഞ് രോഗിയുടെ അക്കൗണ്ടിലേക്ക് 100,000 ഇടിക്കുക, എന്നിട്ട് അപ്പുറത്തോടെ പോയിട്ട് 50,000 രൂപ അതൊന്ന് വാങ്ങിക്കൊണ്ടു പോവുക. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയ പണത്തിൻ്റെ കണക്ക് എനിക്കറിയാം. ഓരോ ആളുകളെയും വളരെ വ്യക്തമായിട്ട് എനിക്കറിയും. ഞാനത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം നടത്തുന്ന ACPO അതല്ലെങ്കിൽ DGP ആരുടെ മുന്നിലാണെങ്കിലും ശരി, ഞാനത് പോയി വരഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും. ഞാൻ ഇതിനെ വെറുതെ വിടൂല. ഞാനത് വെറുതെ വിടൂല. സോഷ്യൽ മീഡിയ ചാരിറ്റി ഫിറോസ് കുന്നം പറമ്പിൽ തുടങ്ങിയത് പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരം കിട്ടാനാണ്, പാവപ്പെട്ട രോഗികളെ സഹായിക്കാനാണ്, ആരോരുമില്ലാത്തവൻ്റെ വിഷമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തുറന്ന് പറഞ്ഞ് അവന് സഹായം കിട്ടാനാണ്. പക്ഷേ അതിനെ ഇത്തരത്തിൽ ജീവിത മാർഗമായിട്ട് ഉപയോഗിക്കുകയും അതിനപ്പുറത്തേക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു മാർഗമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആ വിരലിലെണ്ണാവുന്ന 4-5 ആളുകൾ, ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ ഞാൻ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. നിങ്ങൾ ചെവിയിൽ നുള്ളിക്കോ. പ്രേക്ഷകർ കേട്ടല്ലോ ആ വാചകങ്ങൾ. വെറുതെ അല്ല പറയുന്നത്, ഞാൻ കുറെ കാര്യങ്ങൾ അന്ന് തുറന്നടിക്കാൻ പോവുകയാണ്. ഞാൻ ചില കാര്യങ്ങളുടെ പിന്നിലാണ്. അതായത് ചിലരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി ഞാൻ മാന്യനാണെന്ന് ചമയാൻ പോകുന്നു എന്നുള്ളതാണ് ഫിറോസ് കുന്നുംപറമ്പിന്റെ ആരോപണം. പക്ഷേ ഫിറോസ് കുന്നുംപറമ്പിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പോലും നിങ്ങൾ ഇതുവരെ ട്രാൻസ്പാരന്റ് ആയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റൊരാളെ തുറന്നു കാണിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ മേന്മ കാണിക്കാൻ കഴിയുക? നിങ്ങൾ അമൃതയെ മറന്നിട്ടില്ല. ആ പെൺകുട്ടിക്ക് നിങ്ങൾ കൊടുത്ത ഒരു ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നതിന്റെ യാഥാർത്ഥ്യം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അത് അവിടെ നിൽക്കട്ടെ. ഒപ്പം നേരത്തെ ആഷിക് തോന്നക്കിൽ ഉന്നയിച്ച ജുനൈദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ കുട്ടിക്ക് കൃത്രിമമായി മാസ്ക് എല്ലാം ധരിപ്പിച്ച നിങ്ങൾ ഫണ്ട് കളക്ഷൻ നടത്തിയെന്ന് ആഷിക് തോന്നക്കിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഇതുവരെ കൃത്യമായിട്ട് എന്തുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ മറുപടി പറഞ്ഞില്ല എന്നുള്ള ചോദ്യവും നിങ്ങൾക്ക് നേരെ തന്നെ ഉടലെടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതോടൊപ്പം തന്നെ ആഷിക് തോന്നക്കിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായപ്പോൾ തനിക്ക് നേരെ ഇനി ഒരു വെളിപ്പെടുത്തൽ നടത്താനുള്ള സോഴ്സ് അടഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിൽ ഈ ആധികാരികമായി വന്നിട്ട് ഞാനാണ് ഈ മേഖലയിലെ ഏറ്റവും വിശുദ്ധ പശു എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ നിങ്ങളെ എങ്ങനെയാണ് പൊതുസമൂഹം വിശ്വസിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങൾ ഉയർന്നു വരികയാണ്. ഫിറോസ് കുന്നുംപറമ്പിലിനെ സംബന്ധിച്ച് സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ട സാഹചര്യം ഇതുവരെ അവസാനിച്ചിട്ടില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെയൊന്നും ആരും കുറ്റം പറയുന്നില്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും നിങ്ങൾ ചെയ്ത് ആർക്കെങ്കിലുമൊക്കെ നന്മ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഇന്നും പ്രകീർത്തിക്കാനും അത് നിങ്ങൾ ചെയ്തത് നല്ല പ്രവർത്തനമാണെന്ന് തന്നെ അടിവരയിട്ട് പറയാനും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് കരുതി നിങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ സാധൂകരിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നതിൽ ചില സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്ന് ഫിറോസ് കുന്നുംപറമ്പിനോട് വളരെ വിനയപുരസരം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഫിറോസ് കുന്നുംപറമ്പിലിന് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ച വലിയ വലിയ സംശയങ്ങൾ ഈ സമൂഹത്തിൽ അവശേഷിക്കുന്നുണ്ട്. പോരാത്തതിന് ഫിറോസ് കുന്നുംപറമ്പിലിന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള കവചങ്ങൾ, അത് ലീഗ് നേതൃത്വമായിക്കോട്ടെ മതമേലധ്യക്ഷൻ സ്ഥാനക്കാരായിക്കോട്ടെ, എല്ലാവരും ഒരു വലിയ കവചം ഫിറോസ് കുന്നുംപറമ്പിലിന് ചുറ്റാകെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ കവചത്തിനുള്ളിൽ നിന്ന് വളരെ സുരക്ഷിതനായാണ് എപ്പോഴും ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന വ്യക്തി ഈ സമൂഹത്തോട് ആഹ്വാനങ്ങൾ നടത്തുന്നത്. ആ കവചങ്ങൾ എന്തുകൊണ്ട് ഫിറോസ് കുന്നുംപറമ്പിലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൃത്യമായ വിശദീകരണം വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല എന്ന് പറയുന്നത് പോലും സംശയാസ്പദമല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഈ അമൃതയുടെ വിഷയം തന്നെ ഉയർന്നു വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടൊരു ആരോപണം ഫിറോസ് കുന്നുംപറമ്പിൽ മറുപടി പറയാതെ പോയ ഒരു സാഹചര്യമുണ്ട്. അതായത് അമൃതയ്ക്ക് ഏതോ ഒരു സോഴ്സിൽ നിന്ന് 30 ലക്ഷം രൂപ ഒരാൾ ഒരുമിച്ചിടുകയാണ്. അതും ഈ കൊറോണ കാലത്താണ്. ലോക്ക്ഡൌൺ കാലം കഴിഞ്ഞ് ആൾക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലഘട്ടത്തിൽ ഒരു സോഴ്സിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് 30 ലക്ഷം രൂപ വന്നു എന്ന് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനൊന്നും ഇതുവരെ ഈ സമൂഹത്തിന് ഫിറോസ് കുന്നുംപറമ്പിൽ കൃത്യമായിട്ടൊരു ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴൊരു സന്ദർഭം വന്നു. അദ്ദേഹത്തിന്റെ തോളിക്കൈയിട്ട് നടന്ന, അദ്ദേഹവുമായി ഒരു കാലത്ത് സന്തത സഹചാരിയായിരുന്ന ആഷിക് തോന്നക്കൽ എന്ന വ്യക്തി ജയിലിലായപ്പോൾ കുറെയേറെ പേർക്കെതിരെ വെളിപ്പെടുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്നു, അതിന്റെ പിന്നാമ്പുറങ്ങളിലാണ് ഇപ്പോൾ താൻ, അതിന്റെ തെളിവുകളെല്ലാം തനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള വെല്ലുവിളികൾ ഇപ്പോൾ നടത്തുകയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ വെളിപ്പെടുത്തലുകൾ നടത്തി ഈ മേഖലയെ ശുദ്ധീകരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഫിറോസ് കുന്നുംപറമ്പിൽ പറഞ്ഞു വെക്കുന്നത്. ഫിറോസ് കുന്നുംപറമ്പിൽ അത് പറയുമ്പോൾ ഫിറോസ് കുന്നുംപറമ്പിൽ കൂടി സ്വയം ശുദ്ധീകരിക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടെന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാര്യം നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ ഈ സമൂഹത്തിന്റെ അന്തരീക്ഷത്തിൽ ഒന്നാകെ പല പല സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും തർക്കമുണ്ടാകാൻ സാഹചര്യമില്ല. പക്ഷേ ആ ഉന്നയിക്കുന്ന സംശയങ്ങളെയെല്ലാം നിങ്ങൾ പറയുന്നത് നിങ്ങളെ കരിവാരിത്തേക്കാനാണ്, നിങ്ങളെ അധിക്ഷേപിക്കാനാണ്, നിങ്ങൾക്ക് ഈ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ഒരു പേരിനെ നശിപ്പിക്കാനും കളങ്കപ്പെടുത്താൻ വേണ്ടി ചിലർ ഇറങ്ങിപ്പുറപ്പെട്ടതിന്റെ ഭാഗമെന്നാണ് പലപ്പോഴും ഫിറോസ് കുന്നുംപറമ്പിൽ ഈ ആരോപണങ്ങളെ ഇത്തരത്തിലുള്ള മറുവാദങ്ങൾ നിരത്തിയാണ് നിങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് നേരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ഒരു തരത്തിലുള്ള വിശദീകരണവും ഫിറോസ് കുന്നുംപറമ്പിലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് സംശയങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യത്തിനെ വളരെ പെട്ടെന്നൊരു ലൈവിട്ട് നിങ്ങൾ പറഞ്ഞു എന്ന് പറയുന്നതും കൂടുതൽ സംശയങ്ങൾക്കാണ് ഇട നൽകുന്നത്. അതായത് ആഷിക് തോന്നക്കൽ ഒരു കാലത്ത് നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു, അന്ന് നിങ്ങൾക്ക് മിണ്ടാട്ടമില്ല. അദ്ദേഹം ജയിലിലാകുന്നു, അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണം കള്ളപ്പണമാണ്. അപ്പോ ചാരിറ്റി മേഖലയിൽ നിൽക്കുന്നവർ ഒന്നാകെ സംശുദ്ധരാണ് എന്നുള്ളത് ഈ ഒരു ഉദാഹരണത്തോടുകൂടി ഫിറോസ് കുന്നുംപറമ്പിലിനും ന്യായീകരിക്കാൻ കഴിയില്ല. പലർക്കും അവിശുദ്ധമായ ഇടപെടലുകൾ ഉണ്ട്, പലരും അവിശുദ്ധമായി പണം സമ്പാദിക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഫിറോസ് കുന്നുംപറമ്പിലും. ഫിറോസ് കുന്നുംപറമ്പിലുണ്ടായ ഭൗതിക സാഹചര്യം അത് ഒരുപക്ഷെ അസൂയ കൊണ്ട് പലരും പറയുന്നതാണെന്നാണ് ഫിറോസ് കുന്നുംപറമ്പിലിന്റെ ആരോപണം. പക്ഷേ സത്യസന്ധമായി വിലയിരുത്തിയാൽ ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന സാധാരണക്കാരനായ വ്യക്തിക്ക്, കേവലം ഒരു ഡ്രൈവറായിരുന്ന വ്യക്തിക്ക് ഇത്രത്തോളം സമ്പത്തും ഭൗതിക സാഹചര്യവും എങ്ങനെയാണ് വന്നു ചേർന്നത്? പലരും സഹായിച്ചു എന്നാണ് പറയുന്നത്. എന്തിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു ചാരിറ്റി പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിലിനെ കൈ മെയ് മറന്നിങ്ങനെ സഹായിക്കേണ്ട കാര്യം എന്താണ്? ഒരുപക്ഷെ ജീവിക്കാൻ ഒരു ചെറിയ വീട് വെച്ച് നൽകി, ചെറിയൊരു കാറൊക്കെ നൽകി, ഇതൊക്കെ മനസ്സിലാക്കാം. ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരാൾക്ക് വേണ്ട സഹായങ്ങളാണ്, മറ്റൊരു നന്മ മനസ്സത് ചെയ്തു കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ 25-30 ലക്ഷം രൂപ വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന വണ്ടിയാണ്, ഇതാണിപ്പോ ഒരാൾ സമ്മാനമായി നൽകിയെന്ന് പറയുന്നത്. പിന്നീട് അത് മറ്റൊരു ചാനൽ ചർച്ചയിൽ CCT എടുത്തതെന്നുള്ള വാക്ക് മാറ്റി പറയുന്ന ഒരു സാഹചര്യം പോലും പലപ്പോഴും ഫിറോസ് കുന്നുംപറമ്പിൽ നടത്തിയിട്ടുണ്ട്. 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ഒരു വീട് വയ്ക്കുന്നുണ്ട്. എവിടെന്നാണ് ഇത്രയും വലിയ തുക ഫിറോസ് കുന്നുംപറമ്പിൽ ലഭിച്ചത്? ഇതൊക്കെ മറ്റെന്തെങ്കിലും ജോലിയിലൂടെ ഫിറോസ് കുന്നുംപറമ്പിൽ നേടിയതാണോ? ഫിറോസ് കുന്നുംപറമ്പിലിന്റെ കരിയർ പരിശോധിക്കുകയാണെങ്കിൽ ഒരു MLA ഡ്രൈവർ ആയിരുന്നു എന്നതിനപ്പുറം മറ്റൊരു സവിശേഷതയും ആ വ്യക്തിക്കുണ്ടായിരുന്നില്ല. ഈ ചാരിറ്റി മേഖലയിലേക്ക് കടക്കുന്നു. പിന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ ഫിറോസിന്റെ കരിയർ തന്നെ മാറുന്നു. ഇപ്പോൾ ലീഗ് നേതൃത്വത്തിനുള്ളിൽ ഫിറോസ് കുന്നുംപറമ്പിൽ ഒന്ന് വിരൽ ഞൊടിച്ചാൽ ആ കാര്യം ആ സന്ദർഭത്തിൽ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും പല കോണുകളിൽ നിന്ന് ആരോപണം വരുന്നുണ്ട്, കള്ളപ്പണം വെളുപ്പിക്കൽ ചാരിറ്റിയിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം. നമ്മുടെ നാട്ടിൽ ചാരിറ്റി എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് ഇപ്പോഴും വിശ്വാസ്യതമായ ഒരു അക്കൗണ്ട് അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ മേഖലയിൽ ഏത് സോഴ്സിൽ നിന്ന് പണം വന്നാലും അതിനൊന്നും മോണിറ്ററിംഗോ അല്ലെങ്കിൽ അതിനൊന്നും ടാക്സ് എടുക്കേണ്ട ഒരു സന്ദർഭം ഇല്ലാത്തതാണ് ഇത്തരത്തിൽ
പല തരത്തിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ ഈ മേഖലയിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കാൻ ഇടവരുത്തുന്ന കാര്യം. അത് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടി മാറുന്നതോടെ ഈ സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. ഒരു കാലത്ത് ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്തിരുന്ന നന്മ പ്രവർത്തനങ്ങളെ ഈ സമൂഹം ഒന്നടങ്കം എണീറ്റ് നിന്ന് കൈയടച്ചിരുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഏതോ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഈ സമൂഹം സംശയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സംശയം എന്തുകൊണ്ട് വന്നു, ആ സംശയത്തെ എങ്ങനെ ദൂരീകരിക്കണം എന്നുള്ള ഉത്തരവാദിത്തമെല്ലാം ഫിറോസ് കുന്നുംപറമ്പിലിന് മാത്രമുള്ളതാണ്. ആ സന്ദർഭത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ പറഞ്ഞ ഉത്തരങ്ങളിലും അല്ലെങ്കിൽ ഫിറോസ് കുന്നുംപറമ്പിൽ സ്വീകരിച്ച നിലപാടുകൾക്കും ഈ സമൂഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ യോഗ്യതയില്ല എന്ന് അവർക്ക് തന്നെ തോന്നി. കാര്യം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിശദീകരിച്ചതോ നിങ്ങൾ നിരത്തിയതായോ തെളിവുകളിലൊന്നും ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്ന കൃത്യമായ കാര്യങ്ങളില്ലാതിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി ജീവിതം സംശയത്തിന്റെ നിഴലിലേക്ക് മാറിയത്. നിങ്ങളെ ഒരു വലിയൊരു ഗ്യാങ് നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട് എന്ന് കരുതി, ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് കരുതി, നിങ്ങൾ ശരിയാണെന്ന് ഈ സമൂഹം ഒന്നടങ്കം വിശ്വസിക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല. കാര്യം നിങ്ങളെ ഒന്നടങ്കം എല്ലാവരും സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തുറന്ന പുസ്തകമായിരിക്കണം. നിങ്ങൾ ഇത്തരത്തിലൊരു ചാരിറ്റി പ്രവർത്തനം നടത്തി നന്മ മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്ന് നിങ്ങൾ തെളിയിക്കേണ്ട ബാധ്യതയുണ്ട്. പക്ഷേ അവിടെയല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടലുണ്ട്, നിങ്ങൾക്ക് മറ്റു തരത്തിൽ വഴിവിട്ട ഇടപെടലുകളുണ്ട്, നിങ്ങൾക്ക് മതവുമായിട്ട് അവിശുദ്ധ ബന്ധം പുലർത്തുന്നു. ഈ തരത്തിലെല്ലാം നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ വളരെ സുരക്ഷിത മാർഗത്തിലൂടെ നടത്തുന്നു. അത് തന്നെയാണ് ഈ നാട്ടിൽ സംശയം ജനിപ്പിക്കുന്ന പ്രധാന ഘടകം. അപ്പോ ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തൽ കൊണ്ട് ഒരുപക്ഷെ ഫിറോസ് കുന്നുംപറമ്പിൽ ഒരു കാര്യം അറിയുക, നിങ്ങളുടെ മേൽ ഉദിച്ചിരിക്കുന്ന സംശയങ്ങൾ ഇവിടെ അവസാനിക്കുന്നു എന്ന് കരുതരുത്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സംശയത്തിന്റെ നിഴലിലേക്ക് പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം തുറന്നു പറയേണ്ടി വരുന്നുണ്ട് ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.